ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കടായി ചിക്കനാണ്. നമ്മൾക്ക് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടായി ചിക്കൻ റെഡി ആക്കി എടുക്കാം. സോ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചിക്കനാണ്. ചിക്കൻ നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കഴുകി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. പിന്നീട് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കുറച്ച് സബോള സ്ലൈസ് ചെയ്തത്, അതുപോലെ തന്നെ തക്കാളി സ്ലൈസ് ചെയ്തത്, പച്ചമുളക്, ഇഞ്ചി. പിന്നെ മസാലാസ് ആയിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് നല്ല ജീരകം, കുറച്ച് പെപ്പർ പൗഡർ, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ്, അതായത് നമ്മുടെ ചതമുളക് പൊടിച്ചത്. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരക്കണം എന്നില്ല, ഏകദേശം ഈ ഒരു ടെക്സ്ചർ മതി. പിന്നെ ഞാനിവിടെ ഏകദേശം 1 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കസൂരി മേത്തിയാണ്. പിന്നെ വേണ്ടത് ഏകദേശം 1 ടീസ്പൂൺ ബട്ടറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സോൾട്ടഡ് ബട്ടറാണ്. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ അവസാനം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് നേരത്തെ നമ്മൾ മുൻകൂട്ടി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് മാഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ചിക്കനാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളറായാൽ മാത്രം മതി. ഒരു ഹാഫ് കുക്ക്ഡ് ആയാൽ മതി, ഫുള്ളായിട്ട് ഇത് ഫ്രൈ ആവണ്ട. പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ ഒരുപാട് ഹാർഡായി പോവാതെ ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ നല്ല ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ പെർഫെക്റ്റായിട്ട് ടേസ്റ്റ് കൊണ്ടുവരിക. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് എപ്പോഴും കുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. ചിക്കൻ ഈ ഒരു പാകം എന്ന് പറയുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ടിരിക്കും, കുക്കും ആയിട്ടുണ്ടാവും, ഒരുപാട് ഹാർഡാവത്തില്ല. ഇനി ഇത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു. ഇത് നമ്മൾ ചിക്കൻ വറുത്ത അതേ വെളിച്ചെണ്ണയിൽ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ മീൻസ് ഒരുപാട് ഫ്രൈ ആയി പോകരുത്. സബോള ഒരു ബ്രൗണിഷ് കളർ വന്നാൽ മതി. അതിൻ്റെ നിറവും പച്ചമണവും ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. സബോള പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് വഴറ്റുവാണെങ്കിൽ സബോള പെട്ടെന്ന് വഴണ്ട് കിട്ടും. അതിഷ്ടമുള്ളവർക്ക് ചെയ്യാം, ഓപ്ഷണലാണ്. അപ്പോൾ നമ്മുടെ സബോള നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് ഞാൻ ഉദ്ദേശിച്ചത്. സബോള ഒന്ന് വഴണ്ട് ഗോൾഡൻ ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കേണ്ടത്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് കൂടുതൽ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി ചേർക്കാം. അതിനുശേഷം ഇതും കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇത് ഞാൻ തീ വളരെ കുറച്ചിട്ടാണ്, വളരെ കുറവല്ല, ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. പതുക്കെ വാടി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം.
നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി എപ്പോഴും കനം കുറച്ച് അരിയുവാണെങ്കിൽ പെട്ടെന്ന് വഴഞ്ഞ് കിട്ടും. തക്കാളി പിന്നെ ഷേപ്പിലൊന്നും അരിയണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് കംഫർട്ടബിൾ അതുപോലെ ചെയ്യാം. കാരണം നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ലപോലെ അലന്ന് പോകുന്ന രീതിയിൽ തന്നെ കുക്ക് ചെയ്തെടുക്കണം. സോ ഷേപ്പൊന്നും പ്രശ്നമല്ല. തക്കാളി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്, ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ് 2 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തപ്പോൾ ഏകദേശം തക്കാളി ഈ ഒരു പരുവായിട്ടുണ്ട്. അപ്പോൾ തക്കാളി എപ്പോഴും നല്ലപോലെ ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മൂടി വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് അത് ശരിയായി കിട്ടും, കുക്കായി കിട്ടും. തക്കാളി കുറച്ചും കൂടി നമുക്കൊന്ന് ഉടഞ്ഞു കിട്ടണം. ആ ഒരു പരുവാകുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മുടെ മസാലപ്പൊടികളെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ജീരകം, അതുപോലെ തന്നെ പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ്, പിന്നെ നമ്മുടെ കൊറിയാണ്ടർ പൗഡർ. ഈ 4 മസാലാസ് ചേർത്തിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കണം. മസാലാസ് ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടണം, അതുവരെ വഴറ്റിയെടുക്കണം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഈ മല്ലിപ്പൊടിയുടെയൊക്കെ ഒരു പച്ച കുത്ത് നമ്മൾക്ക് കറിയിലുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ. അത് ഏത് കറി ആയാലും ഒന്ന് വഴറ്റി അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറ്. അത് ആ പച്ച കുത്ത് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മസാലാസൊക്കെ വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്ക് നേരിട്ട് ചിക്കൻ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ചിക്കൻ സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ഹാർഡായി പോകരുത്. നമ്മൾ ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്തു പോയാൽ ചിലപ്പോൾ ഹാർഡായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയ്ക്ക് വേണ്ട. അതൊന്ന് കുക്കായി കിട്ടുക. കാരണം നമ്മൾ ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ഒരുപാട് നേരമായിട്ട് കുക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് കുക്ക് ചെയ്ത് ആ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള രീതിയിൽ അത് കുക്ക് ചെയ്തെടുക്കുക തന്നെ വേണം. പക്ഷെ അത് ഹാർഡായി പോകാനും പാടില്ല. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ചിക്കൻ ചേർത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മസാലാസൊക്കെ നല്ലപോലെ അതിനകത്തേക്ക് പിടിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് കുറച്ച് നേരം മൂടി വെച്ച് കുക്ക് ചെയ്യുക. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ മസാലാസൊക്കെ നല്ലപോലെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ഇളക്കി നല്ലപോലെ വീണ്ടും യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള തൈരാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. തൈര് നല്ല കട്ട തൈരാണ്. ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്, അതിൻ്റെ തൈരൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കാം. കടായി ചിക്കൻ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പുളിയുള്ള തൈര് തന്നെ വേണം. എന്ന് വിചാരിച്ച് ഒരുപാട് അങ്ങ് പുളി ആയിപ്പോവരുത്. കാരണം നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. അപ്പോൾ തക്കാളിയുടെ ചെറിയൊരു പുളിപ്പുരസം വരും. പിന്നെ ഈ ഒരു തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ്ലി അത് തൈരിൻ്റെ ഒരു ടേസ്റ്റായി പോവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും.
ഇനി നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഉപ്പ് നമ്മൾ ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് മാഗ്നേറ്റ് ചെയ്തപ്പോൾ ചേർത്തിട്ടുണ്ട്. പക്ഷെ ഗ്രേവിയിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ ഒരു ആവശ്യം, പ്രത്യേകിച്ച് തൈര് ഒഴിച്ച സ്ഥിതിക്ക് അതൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ആ തൈരിൻ്റെ പുളിയുടെ ആ ഉപ്പം നമുക്ക് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്തിട്ടൊരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്ക് മൂടി വയ്ക്കാനൊക്കെ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് എന്താ പറയുക അത്ര പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ ബട്ടർ ചേർത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ബട്ടർ 1-2 ടീസ്പൂൺ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. ശേഷം വീണ്ടും നമ്മൾ മൂടി വെച്ച് കുക്ക് ചെയ്യാൻ വേണ്ടത്. ഇതും ഒരു 2 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചി സ്ലൈസ് ചെയ്ത് വെച്ചത്, പിന്നെ കുറച്ച് മല്ലിയില, ഇതൊക്കെ ഇതിൻ്റെ മേലെ കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കസൂരി മേത്തി ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് ഒരു 3-4 മിനിറ്റ് കുക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് ചാറ് ആവശ്യത്തിന് വന്നിട്ടുണ്ടാവും, ഗ്രേവി ആവശ്യത്തിന് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഒരു എന്താ പറയുക ഒരു സെമി ഗ്രേവി രൂപത്തിലാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസിയിലെടുക്കാം. അല്ലെങ്കിൽ ഇനി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ. അതൊക്കെ നിങ്ങളുടെ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രോസസ്സ്. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷുവറാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഫുഡ് കളറൊക്കെ ചേർക്കാം, നല്ല കളറിന് വേണ്ടിയിട്ട്, അട്രാക്റ്റീവായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കംപ്ലീറ്റ്ലി നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സോ അടുത്ത ഒരു നല്ല റെസിപ്പി ആയിട്ട് കാണുന്നത് വരെയായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.